ഇതൊരു കുരങ്ങന്മാരുടെ സ്റ്റേഷനാണെന്ന് തോന്നുന്നു. അത്രയും കൂടുതൽ കുരങ്ങന്മാരെ കണ്ടപ്പോൾ ഒരു കൗതുകം, അങ്ങനെ എടുത്ത ഒരു വീഡിയോ ആണിത്. ഒരുപാട് കുരങ്ങന്മാർ സ്റ്റേഷനിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ ഭാഗത്തും അവരുടെ കയ്യെത്തുണ്ട് എന്ന് പറയുന്നത് പോലെ എല്ലായിടത്തും നോക്കിയാൽ കുരങ്ങന്മാരെ കാണാം. തലമുറകളുള്ള കുരങ്ങന്മാരൊക്കെ അവിടെ കണ്ടു. നമ്മളുള്ളത് അജ്ഹൈ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിസാമുദ്ദീനിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രയിലാണ്. ഡൽഹിയിലെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. രാവിലെ 5:40 ട്രെയിനിൽ കയറിയത്. 2 ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം 5:40 തിരൂർ ട്രെയിൻ എത്തുന്നത്. ഏകദേശം 48 മണിക്കൂർ തന്നെ എന്ന് പറയാം. 2 ദിവസം പൂർണ്ണമായിട്ടും ട്രെയിനിലുള്ളൊരു യാത്ര. ഹസ്രത്ത് നിസാമുദ്ദീൻ കഴിഞ്ഞാൽ പിന്നെ മംഗളക്ക് സ്റ്റോപ്പുള്ളത് ഫരീദാബാദിലാണ്. ഫരീദാബാദ് കഴിഞ്ഞാൽ പിന്നെ സ്റ്റോപ്പുള്ളത് ഫരീദാബാദിൽ 6:07 അല്ലെങ്കിൽ 6 മണിൻ്റെ ശേഷമാണ് എത്തുന്നത്. പിന്നെ സ്റ്റോപ്പുള്ളത് ഏകദേശം 2 മണിക്കൂർ തികയുന്ന സമയത്ത് മധുര ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിൻ്റെ ഇടയിൽ ട്രെയിനൊന്ന് പിടിച്ചിട്ട സ്ഥലം അജ്ഹൈ എന്ന് പറയുന്ന ഈ കാണുന്ന സ്റ്റേഷനിലാണ്. ഒരുപാട് കുരങ്ങന്മാർ. അപ്പോൾ ഇത് സ്ഥിരമാണെന്ന് തോന്നുന്നു. കാരണം ആളുകൾ ട്രെയിനിൽ നിന്ന് ഒരുപാട് ഭക്ഷണം അവർക്ക് നൽകുന്നുണ്ട്. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കുറിച്ചാൻ വേണ്ടിയിട്ട് മിച്ചർ, നുറുക്ക്, അതേപോലെ പൊരിക്കടികൾ, ബിസ്ക്കറ്റ് ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെയാണ് കൂടുതലും ഇവർക്ക് ജനലിൻ്റെ വഴികളിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ രസം തോന്നിയ ഒരു കാഴ്ച കൂടിയാണിത്. ഇതിനിടക്ക് ഒരു ചെറിയ കുട്ടി, കുരങ്ങക്കുട്ടി ട്രെയിനിൻ്റെ ഉള്ളിൽ ടയറിൻ്റെ അവിടെ പോയിരുന്നപ്പോൾ ഒരു തള്ളക്കുരങ്ങ് പോയിട്ട് അതിനെ എടുത്ത് കൊണ്ടുവന്നു. എന്നിട്ട് സൈഡിലിരുത്തി. അത് വീഡിയോ എടുക്കാൻ നിന്നപ്പോഴത്തിന് ആ സെക്കൻഡുകൾ കഴിഞ്ഞു പോയി. ബുദ്ധിജീവികൾ എന്ന് പറയുന്ന നമ്മൾ, അതേപോലെ വലിയ വിവേകമുള്ളവരൊക്കെ എന്ന് പറയുന്ന നമ്മൾ, നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തകളാണ് വഴിയരികിൽ 1 ദിവസം പ്രായമായ കുട്ടിയെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാഴ്ച നേരിട്ട് കണ്ടപ്പോൾ ഈ തള്ളക്കുരങ്ങ് ഒരു സൈഡിലിരിക്കുകയാണ്. അവിടുന്ന് ഇറങ്ങി വന്നിട്ടാണ് ഈ കുട്ടി പോയിട്ട് ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് അഥവാ അടിഭാഗത്തേക്ക് പോകുന്നത്. പെട്ടെന്ന് തന്നെ ആ അമ്മ, ആ തള്ളക്കുരങ്ങ് വന്നിട്ട് ആ കുട്ടിയെ എടുത്തുകൊണ്ട് സൈഡിൽ വെക്കുകയാണ്. വല്ലാത്ത ഒരു കാഴ്ച തന്നെയായിരുന്നത്. വളരെ വിവേകപൂർണമായ ചിന്തകൾ നടത്തിയിട്ട് നമ്മൾ പറയും അവർക്ക് ബുദ്ധിയില്ല എന്നൊക്കെ നമ്മളിങ്ങനെ സ്വയം കരുതും. നമ്മൾ വലിയ ബുദ്ധിജീവികളാണ്. അങ്ങനെയൊന്നുമല്ല. എല്ലാ ജീവികൾക്കും അതിൻ്റേതായ ബുദ്ധിയും കഴിവും വിവേകമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ മറക്കണ്ട. പിന്നെ കാണാം.